നമ്മള് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള മലയാണ് കേറുന്നത്. അപ്പൊ നോക്കി എന്ത് സ്റ്റീപ്പായിട്ടുള്ള സബ്മിറ്റ് എത്തിയിരിക്കുകയാണ്. റിസ്ക് എടുത്ത് കയറി വന്ന് ചെറിയ കാര്യമില്ല, ഞങ്ങൾ എല്ലാവരും ഭയങ്കര പ്രൗഡാണ്. സബ്മിറ്റിൽ നിന്ന് ഇറങ്ങുവാണ്. ഇറക്കാൻ പറ്റ ഇങ്ങനെയാണ് ആൾക്കാരൊക്കെ തിന്നി വരുന്നതാണ്. ഈ മോളിൽ നിന്നാണ് ആക്ച്വലി ഞങ്ങൾ ഇറങ്ങി വന്നത്. ഈ മഞ്ഞത്ത് താമസിച്ചിട്ട് മഞ്ഞുമായിട്ട് ഭയങ്കര അഡാപ്റ്റഡ് ആയിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഞങ്ങള് സമ്പറ്റിൽ നിന്ന് ഇറങ്ങുവാണ്. സൂക്ഷിച്ചിറങ്ങണം കേട്ടോ. നോക്ക് ഇരുന്ന് കൊടുത്താൽ മതി, വേണേ വെട്ടാൻ പറ്റും. അവിടം തൊട്ടാണ് അവിടം തൊട്ടാണ് മഞ്ഞ് മലകൾ തുടങ്ങുന്നത് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും മഞ്ഞൊന്നുമില്ല, കാരണം വലിയ ഹൈറ്റ് ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ കാല് സ്പൈക്സ് ഉള്ള കാരണം കുഴപ്പമില്ല, പക്ഷെ കുറച്ച് സ്ട്രെയിൻ കൂടുതലാണ് ഇറങ്ങുമ്പോൾ. ഇറങ്ങുമ്പോൾ ശരിക്കും നല്ല സ്ട്രെയിൻ ആണ്. ഉണ്ടോ ഇത് ഇറങ്ങുന്ന നോക്കിയാൽ ആൾക്കാർ കയറിയപ്പോൾ ഭയങ്കര സ്റ്റീപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വഴി ഇതൊക്കെ ഇറങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ പണി പാടാണ്. എന്തായാലും അത്രക്ക് പാടൊന്നുമില്ല, നമുക്ക് കുറച്ച് സ്റ്റീപ്പായിട്ട് ഇറങ്ങാം. കുറച്ച് അവിടെ ചെല്ലുമ്പോൾ തീറ്റ് കളിക്കേണ്ട ഒരു സംഭവമൊക്കെ ഉണ്ട്. ആ നേരെ കാണുന്ന പച്ച ഷീറ്റാണ് നമ്മൾ വരുന്ന വഴി ചായ കുടിച്ച സ്ഥലമാണ്. അവിടെ നമ്മൾ വരുന്ന വഴി ചായ കുടിച്ചാൽ അത് കഴിഞ്ഞ് അപ്പുറത്ത് കുറേ ടെൻസ് കാണുന്നുണ്ട്. ആ ടെൻസ് കുറേ ദൂരെ ആ ടെൻറ്റിലാണ് നമ്മൾ ഇന്നലെ കിടന്നത്. ഓക്കെ ഇപ്പം ഇറക്കാൻ പറ്റും ഇങ്ങനെയാണ്. ആൾക്കാരൊക്കെ തിന്നി വരുന്നതാണ്. ആണോ നമ്മൾ തിന്നാൻ നിൽക്കുന്നുണ്ട്, കാരണം മഞ്ഞ് മൊത്തം ഉള്ളിലേക്ക് പോകും. കാരണം നമ്മുടെ എന്താ പറയുക തെർമൽസ് അകത്ത് ഇട്ടേക്ക് പോകണം, ഊരി മാറ്റിയില്ല. ഞാൻ നനഞ്ഞു കഴിഞ്ഞാൽ രാത്രി സീനാകും അല്ലേ. ഓക്കെ തിരിച്ചു വരുന്ന വഴിയിൽ നിരങ്ങി വരുന്ന ആൾക്കാരാണ്. ആ പോരട്ടെ പോരട്ടെ, കാൽ പൊക്കി വെക്ക്. ആണോ അയ്യോടാ അതന്നെ അതന്നെ. ആ കുത്തി കുത്തിപ്പോ, മറ്റേ കുത്തിപ്പോയ പോലെ വൺ സൈഡ്. Thank you.
നമ്മൾ നടന്ന് നടന്ന് നമ്മൾ രാവിലെ ചായ കുടിച്ച് ചായക്കടയിലെത്തി. അപ്പോൾ ഇവിടെയാണ് ആതിര, ഇവിടെ വരെ ആതിര വന്നു. ഇവിടെയാണ് ആതിര റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആതിര അടുത്തോട്ട് പോവാം. ഇവിടെ കുറേ ആൾക്കാർ വന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ നല്ല വ്യൂ ഇതാണ്, അത്രയും മുകളിൽ നിന്നാണ് ആക്ച്വലി ഞങ്ങൾ ഇറങ്ങി വന്നത്. ഏറ്റവും മുകളിൽ കാണുന്ന നമ്മൾ ഇറങ്ങി വന്നത്. ലൈവായിട്ട് ആതിര എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ? ഇവിടെ മാഗി ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഛേ ഇരുട്ടാണല്ലോ. സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്, അടിപൊളി അല്ലേ? ആണോ? ഓക്കെ, അപ്പൊ ഹാപ്പി ആയി. ശരി, ഇതെപ്പോ വന്ന് വന്ന് ചായ കുടിയും തുടങ്ങി. നല്ല പഞ്ചസാര തരല്ലേ, കൽക്കട്ട പോലെ ഇരിക്കണം. ഭയങ്കര സോഫ്റ്റാണ് മഞ്ഞ്. ശരിക്കും നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ക്യാപ്ചർ ചെയ്താലല്ല അതിൻ്റെ ഒരു റിയൽ ഫീൽ അല്ലേ. ശരിക്കും നമ്മൾ ലൈഫിൽ വൺ ടൈമെങ്കിലും നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ആദ്യത്തേക്കൊക്കെ നമുക്ക് സ്ലോപ്പാണ്, ഫുൾ മഞ്ഞാണ്. അവിടെ വെയിൽ ഞങ്ങൾ നടക്കുന്നത് തമ്മിൽ. ഇത് പൈൻ മരം അല്ല ഏട്ടാ, പൈൻ മരങ്ങളാണ് ഫുള്ള്. സൂര്യൻ്റെ വെളിച്ചം. കയറുമ്പം അത്രയും നമുക്ക് പിന്നെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് എത്തുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ കയറിപ്പോവും. ഇറങ്ങുമ്പോൾ ഒന്നാമത് ഭയങ്കര ഇറക്കമാണ്, സ്ലിപ്പാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ എന്താ പറയുക, സ്ട്രെയിൻ കൂടുതലാണ് നമ്മുടെ കാൽമുട്ടിനും. നമ്മൾ വെളുപ്പിനെ 3 മണിക്ക് പോയിട്ട് നമ്മൾ 7 മണിയപ്പം അവിടെ എത്തി അല്ലേ. പാനി ഏതോ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. ഇവിടെ ഐസ് കട്ടയായിട്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് പോകാനുള്ള നമ്മുടെ ആതിര കിച്ചു വിമൽച്ചാട്ടനൊക്കെയാണ് ആ ദൂരെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ നമുക്കും അവിടെ എത്തണം. അവിടെ ഉണ്ട് കേട്ടോ. ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സാധനങ്ങൾ കഴിച്ചു വെക്കാൻ പറഞ്ഞു രാവിലെ വന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് ഇതാ കഴിഞ്ഞ ദിവസം കിടന്ന സ്ഥലത്തേക്ക് പോകണം. ഇത്ര ലാബിൻ്റെ അടുത്ത് ഇതിലേക്ക് വരുന്നേ ഉള്ളൂ. ശരിക്കും ടയേർഡാണ്. ടയേർഡ് മാത്രമല്ല ഭയങ്കര തലവേദന, റെസ്റ്റ് എടുക്കാൻ പറയില്ല. അപ്പോഴാ ഇത്രയും ദിവസം ഈ മഞ്ഞത്ത് താമസിച്ചിട്ട് മഞ്ഞുമായിട്ട് ഭയങ്കര അഡാപ്റ്റഡ് ആയിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഹലോ, കം ഓൺ, ലെറ്റ്സ് ഗോ. ഞങ്ങളിന്ന് ബേസ് ക്യാമ്പിൽ നിന്ന്
താഴത്തേക്ക് ഇറങ്ങുവാൻ തലാപ്പിലേക്ക്. എന്നാൽ അവിടെയാണ് ഉറങ്ങുന്നത്. ഇവിടെ വിശ്രമിക്കാൻ ഒരു ചെറിയ സമയം പോലും കിട്ടിയില്ല. പക്ഷേ വേറെ ടീംസ് വന്നായിരുന്നു, നമുക്ക് ടെൻറ്റ് യൂസ് ചെയ്യാൻ പറ്റിയില്ല. പാക്ക് ചെയ്ത് വന്നത് ഇതുപോലെ കിടക്കുക. എല്ലാവരും ഇവിടെ ഇരിക്കുവാണ്, പോകാൻ വേണ്ടി റെഡിയായിട്ട്, ടയേർഡായിട്ട്, മതിയായിട്ട്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹം ഇപ്പോൾ ഉള്ളു. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഇവിടെ എല്ലാ ഓരോരോ സ്ഥലത്തും ഇതുപോലെ ചെറിയ ടീ പോട്സ് ഉണ്ട്. ആ ടീ പോട്സിൽ ചായ ഉണ്ടാവും, മാഗി ഉണ്ടാവും, ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാവും. സോ അതാണ് നമുക്ക് ആകെപ്പാടുള്ള ആശ്രയം. ഇന്ന് നിങ്ങളാണോ മുട്ട ഉണ്ടാക്കണേ? ഇന്ന് ഞാനാണ് മുട്ട. അത് കലക്കില്ല എടോ, ഹാഫ് ബോയിലാണ്. നിങ്ങൾ എന്നെ കൺഫ്യൂഷൻ ആക്കല്ലേ. ആ പൊട്ടി എന്നെ കൺഫ്യൂഷൻ ആക്കിയപ്പോഴേക്ക് തോന്നി. എന്ത് വേണം? എന്തുണ്ട്? വേർക്കൊക്കെ എന്തുണ്ട്? ശേഖലം സോൾട്ട്. വൺ ഡബിൾ ഓംലെറ്റ്. ഓക്കെ, ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? അല്ല, പുള്ളി എടുത്തു തരും. പുള്ളി ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? കല്ല് അങ്ങനെ എടുത്തിട്ട് കമഴ്ത്തിയാ മതി, അതാ ബെറ്റർ. നിങ്ങൾ എടുത്തിട്ട് അങ്ങനെ കമഴ്ത്തുന്നു. കമഴ്ത്തി ഞാൻ പ്ലേറ്റിൽ എടുക്കാൻ പറയണത്. ഹാഫ് ബോയിൽ എന്താന്ന് അറിയില്ല കേട്ടാ. അവര് തമ്മിൽ വഴക്കിട്ടെ, നമുക്ക് മറ. അതെ, ഡിസ്റ്റർബ് ചെയ്തോ.